ആകാശവാണി നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് കേന്ദ്രം പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതായി ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കാതിരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് 6 സെക്ടറുകളായി തിരിച്ച് തീയണയ്ക്കാൻ നടപടി തുടരുമെന്ന് എറണാകുളം ജില്ലാ കലക്ടർ. ജനങ്ങൾ ഇന്ന് വീടുകളിൽ തന്നെ കഴിയണമെന്നും നിർദ്ദേശം. മലയാളം സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസിന്. സംസ്ഥാനത്ത് കോളേജുകളോട് ചേർന്ന് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി KN ബാലഗോപാൽ. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം കർണാടകയ്ക്ക്. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതായി ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പുതിയ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടന പരിപാടിയിൽ വീഡിയോ കോൺഫറൻസിലൂടെ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡെസ്ക് റിപ്പോർട്ട്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ 3ാം ഘട്ടത്തിന് കീഴിൽ സ്ഥാപിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പൂർത്തീകരണം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഇടയിലെ ഊർജ്ജസ്വലമായ സഹകരണ ഫെഡറലിസത്തിന്റെ മികച്ച ഉദാഹരണമാണെന്ന് ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 9 വർഷമായി ആരോഗ്യമേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശുഭകരമായ മാറ്റങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ദ്വിതീയവും തൃതീയവുമായ ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് അത്തരത്തിലൊന്നാണ്. താങ്ങാനാവുന്ന വിലയ്ക്ക് ഗുണനിലവാരത്തോടുകൂടിയ മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടെന്ന് ഡോക്ടർ മാണ്ഡവ്യ പറഞ്ഞു. രാജ്യത്ത് 9100-ലധികം ജൻ ഔഷധി കേന്ദ്രങ്ങളിലൂടെ ഇത് സാധ്യമാകുന്നുണ്ടെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞു. സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പണമില്ലാത്തതിന്റെ പേരിൽ സംസ്ഥാനത്ത് ഒരാൾക്കുപോലും ആരോഗ്യ പരിരക്ഷ ലഭിക്കാതെയിരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിനായി ആരോഗ്യ സംവിധാനങ്ങളും ചികിത്സാ സൌകര്യങ്ങളും എല്ലാ പൌരന്മാർക്കും തുല്യമായി ലഭ്യമാകുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ഗവൺമെന്റെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. നിർമ്മിത ബുദ്ധി പോലെ നവീന സാങ്കേതിക വിദ്യകളുടെ വർദ്ധിച്ചുപയോഗം രാജ്യത്തിന്റെ വികസന കുതിപ്പിന് വഴിയൊരുക്കുമെന്ന് കേന്ദ്ര ഇലക്ട്രോണിക്സ് IT സെക്രട്ടറി അൽകേഷ് കുമാർ ശർമ്മ പറഞ്ഞു. ഡിജിറ്റൽ വൽക്കരണ രംഗത്ത് മറ്റു രാജ്യങ്ങൾക്ക് 50 വർഷം കൊണ്ട് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടമാണ് 7 വർഷം കൊണ്ട് ഇന്ത്യ സൃഷ്ടിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. നിർമ്മിത ബുദ്ധിയുടെ മേഖലയിൽ ഇന്ത്യയെ ആഗോളതലത്തിൽ മുൻനിരയിലെത്തിക്കാനാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗർഭാശയകള അർബുദം പ്രാരംഭദശയിലെ കണ്ടുപിടിക്കുന്നതിന് CDAC RCCയുമായി ചേർന്ന് വികസിപ്പിച്ച സർവീസ് സ്കാൻ സാങ്കേതികവിദ്യയുടെ കൈമാറ്റ ചടങ്ങിൽ തിരുവനന്തപുരത്ത് സംസാരിക്കുകയായിരുന്നു അൽകേഷ് കുമാർ ശർമ്മ. കർഷകർക്ക് കൂടുതൽ ഗുണനിലവാരമുള്ള വിത്തിനങ്ങൾ ലഭ്യമാക്കുന്നതിനായി വിത്ത് വിപണന മേഖല ഒരുക്കുമെന്ന് കേന്ദ്രമന്ത്രി നരേന്ദ്രസിംഗ് തോമർ പറഞ്ഞു. നാഷണൽ സീഡ് അസോസിയേഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച 2 ദിവസത്തെ ഇന്ത്യൻ സീഡ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് 6 സെക്ടറുകളായി തിരിച്ച് തീയണയ്ക്കുന്നതിന് നടപടി തുടരുമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ രേണുരാജ് അറിയിച്ചു. ചീഫ് സെക്രട്ടറിയുമായി നടന്ന ഉന്നതതല യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കുകയായിരുന്നു അവർ. നാവികസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വെള്ളം സ്പ്രേ ചെയ്യുന്നതുമൂലം പുക പടരാൻ ഇടയായ സാഹചര്യത്തിൽ അതുമായി മുന്നോട്ടു പോകേണ്ടതില്ലെന്ന് തീരുമാനിച്ചതായും അവർ പറഞ്ഞു. 20 ഫയർ ടെൻഡറുകൾക്ക് പുറമെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെയും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഫയർ ടെൻഡറുകൾ കൂടി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബ്രഹ്മപുരത്തും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്ന ജനങ്ങൾ കഴിവതും ഇന്ന് വീടുകളിൽ തന്നെ കഴിയണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. കടകളും സ്ഥാപനങ്ങളും കഴിവതും അടച്ചിടണം. ബ്രഹ്മപുരത്ത് ഓക്സിജൻ കിയോസ്ക് സ്ഥാപിക്കാൻ DMOയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ബ്രഹ്മപുരത്ത് മാലിന്യത്തിന് തീപിടിച്ചുണ്ടായ പ്രശ്നത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഏജൻസികളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗം ചീഫ് സെക്രട്ടറി ഡോക്ടർ VP ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന് തീയണയ്ക്കുന്നതിന് നടത്തുന്ന ശ്രമങ്ങളും മാർഗ്ഗങ്ങളും ചർച്ച ചെയ്തു. തീയണയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ഭാവിയിൽ തീപിടുത്തം തടയുന്നതിന് നിരീക്ഷണം ശക്തമാക്കാനും വേഗത്തിൽ പ്രതികരിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസിന് നൽകി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിറക്കി. മലയാളം സർവകലാശാല നിയമത്തിന്റെ 29ാം വകുപ്പ് 9ാം ഉപവകുപ്പ് പ്രകാരമാണ് നടപടിയെന്ന് ഗവർണർ ഉത്തരവിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം 28-ന് കാലാവധി പൂർത്തിയാക്കിയ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോളിന് പകരം VC സ്ഥാനത്തേക്ക് 3 പേരടങ്ങിയ പാനൽ സംസ്ഥാന ഗവൺമെന്റ് ഗവർണർക്ക് സമർപ്പിച്ചിരുന്നു.
സംസ്ഥാന ഗവൺമെന്റ് സംരംഭമായ ഓവർസീസ് കെയർലൈറ്റ്സ് ഇൻവെസ്റ്റ്മെന്റ് ആന്റ് ഹോൾഡിംഗ് ലിമിറ്റഡ് വികസിപ്പിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് ഗവൺമെന്റ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം വിട്ടുകളഞ്ഞ് കൈമാറാൻ തീരുമാനമെടുത്തെന്ന വാർത്ത അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് കമ്പനി അറിയിച്ചു. ലോക കേരള സഭയുടെ നിർദ്ദേശപ്രകാരം 100% ഗവൺമെന്റ് ഉടമസ്ഥതയിൽ രൂപീകരിച്ച കമ്പനിയാണ് OKIHL. സംസ്ഥാനത്ത് ദേശീയപാത കടന്നുപോകുന്ന 30 മേഖലകളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലെ വഴിയോര സൌകര്യ കേന്ദ്രങ്ങളുടെ ശൃംഖല സൃഷ്ടിക്കുകയാണ് പ്രധാന പദ്ധതികളിലൊന്നെന്നും കമ്പനി വ്യക്തമാക്കി. വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ തുടങ്ങാനെന്ന പേരിൽ ഗവൺമെന്റ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനെടുത്ത തീരുമാനത്തിന് പിന്നിൽ വൻ അഴിമതിക്കാണ് കോപ്പുകൂട്ടുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി നേരിട്ടാണ് ഇത് സംബന്ധിച്ച നിർണായക യോഗങ്ങൾ വിളിച്ചതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഭൂമി അന്യാധീനപ്പെടുത്താൻ പാടില്ലെന്ന ഗവൺമെന്റിന്റെ വ്യവസ്ഥ മറികടന്ന് സംരംഭം ഏറ്റെടുക്കുന്നവർക്ക് ഗവൺമെന്റ് ഭൂമി വിദേശ ബാങ്കുകളിൽ ഉൾപ്പെടെ പണയപ്പെടുത്തി വായ്പ എടുക്കാൻ തരത്തിൽ വിചിത്ര രീതിയിലാണ് ഗവൺമെന്റ് ഉത്തരവെന്നും ഇതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്ന് വ്യക്തമാണെന്നും ചെന്നിത്തല പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കോളേജുകളോട് ചേർന്ന് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ പ്രവർത്തനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്നതെന്നും മന്ത്രി അറിയിച്ചു. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കലോത്സവത്തിൽ 202 പോയിന്റ് നേടി കണ്ണൂർ SN കോളേജ് മുന്നിൽ നിൽക്കുന്നു. 190 പോയിന്റുമായി പയ്യന്നൂർ കോളേജ് 2ഉം 181 പോയിന്റോടെ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് 3ാം സ്ഥാനത്തുമുണ്ട്. കലോത്സവം ഇന്ന് സമാപിക്കും. കൈത്തറി മേഖലയെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് എല്ലാ ശ്രമവും നടത്തിവരുന്നുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൈത്തറി വസ്ത്രങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ കൈത്തറി സംഘങ്ങൾ ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ 35 കൈത്തറി സംഘങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓരോ ലക്ഷം രൂപയുടെ നൂൽ സൌജന്യമായി വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. സഹകരണ മേഖലയിലെ തെറ്റായ പ്രവണതകൾക്കെതിരെ ശക്തമായ നിയമം നടപ്പാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ചേർത്തലയിൽ സഹകരണ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരിച്ച മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ 9 ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേ പൂർത്തീകരിക്കാൻ കഠിന ശ്രമത്തിലാണ് ഗവൺമെന്റെന്ന് മന്ത്രി PM മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട് കരുവന്തിരുത്തി പാലത്തിൽ സ്ഥാപിച്ച ലൈറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി അടുത്ത മാസം 1 മുതൽ 3 വരെ കോവളത്ത് കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഭരണകർത്താക്കൾ, നയരൂപീകരണ വിദഗ്ധർ, അധ്യാപകർ, അധ്യാപക പരിശീലകർ, വിദ്യാർത്ഥികൾ, രക്ഷാകർത്താക്കൾ, വിദ്യാഭ്യാസ തൽപരർ എന്നിവർക്ക് ഒത്തുചേരാനും സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നൂതന പ്രവണതകളെക്കുറിച്ച് ചർച്ച ചെയ്യാനും കേരള സ്കൂൾ വിദ്യാഭ്യാസ കോൺഗ്രസ് വേദിയാകുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. വ്യവഹാരങ്ങളിൽ കാലതാമസമില്ലാതെ സമയബന്ധിതമായി തീർപ്പ് കൽപ്പിക്കുന്നതിന് അധിക ശ്രമം ഉണ്ടാകണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി കൊല്ലത്ത് പറഞ്ഞു. ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണൽ ESI കോടതിയുടെ നവീകരിച്ച കോർട്ട് ഹാൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയ്ക്ക് സ്വന്തം നാടായ ഹൈദരാബാദിൽ ഇന്ന് പ്രൌഢഗംഭീരമായ യാത്രയയപ്പ് നൽകും. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ സാനിയ മിർസ 2 പ്രദർശന മത്സരങ്ങളിൽ കളത്തിലിറങ്ങും. ഇന്ത്യയ്ക്കുവേണ്ടി 6 തവണ ഗ്രാൻഡ്സ്ലാം ടെന്നീസ് കിരീടം നേടിയ സാനിയ മിർസ ദുബായ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പിലാണ് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം കർണാടകയ്ക്ക്. സൌദി തലസ്ഥാനമായ റിയാദിലെ കിങ് ഫഹദ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ മേഘാലയയെ 2-3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് 54 വർഷത്തിനു ശേഷം കർണാടക സന്തോഷ് ട്രോഫിയിൽ മുത്തമിട്ടത്. കർണാടക 5ാം തവണയാണ് സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത്. ലൂസേഴ്സ് ഫൈനലിൽ പഞ്ചാബിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി സർവീസസ് 3ാം സ്ഥാനത്തെത്തി. നവി മുംബൈയിലെ DY പാട്ടീൽ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് തകർപ്പൻ ജയം. ഗുജറാത്ത് ജയന്റ്സിനെ 143 റൺസിനാണ് അവർ പരാജയപ്പെടുത്തിയത്. 208 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്ത് 15.2 ഓവറിൽ 64 റൺസിലൊതുങ്ങി. ഇന്ന് 2 മത്സരങ്ങളുണ്ട്. വൈകിട്ട് 3:30 മുംബൈയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഡൽഹി ക്യാപിറ്റൽസിനെയും 7:30 നവി മുംബൈയിൽ UP വാരിയേഴ്സ് ഗുജറാത്ത് ജയന്റ്സിനെയും നേരിടും. സംസ്ഥാനത്ത് പലയിടത്തും ഇന്നലെയും കനത്ത ചൂട് അനുഭവപ്പെട്ടു. കണ്ണൂർ, പാലക്കാട്, കാസർകോട് ജില്ലകളിലായിരുന്നു ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. കണ്ണൂർ വിമാനത്താവളം, ഇരിക്കൂർ, ചെമ്പേരി, ആറളം, പാലക്കാട് എരുമേയൂർ, കാസർകോട് പാണത്തൂർ എന്നിവിടങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു താപനില. വരും ദിവസങ്ങളിലും താപനില കൂടിയേക്കും. അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന എതിർചുഴിയുടെ സാന്നിധ്യമാണ് താപനില ഉയരാൻ കാരണം. പ്രധാന വാർത്തകൾ വീണ്ടും.
കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് കേന്ദ്രം പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതായി ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കാതിരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് 6 സെക്ടറുകളായി തിരിച്ച് തീയണയ്ക്കാൻ നടപടി തുടരുമെന്ന് എറണാകുളം ജില്ലാ കലക്ടർ. ജനങ്ങൾ ഇന്ന് വീടുകളിൽ തന്നെ കഴിയണമെന്നും നിർദ്ദേശം. മലയാളം സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസിന്. സംസ്ഥാനത്ത് കോളേജുകളോട് ചേർന്ന് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി KN ബാലഗോപാൽ. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം കർണാടകയ്ക്ക്.